ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകർക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ കെട്ടിടങ്ങൾ വാടകയ്ക്കെടുക്കാൻ സുപ്രീംകോടതി നിയോഗിച്ച കമ്മിറ്റി മക്കയിലെത്തി. 5 വർഷത്തെ കരാറിൽ കെട്ടിടങ്ങൾ വാടകയ്ക്കെടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും കമ്മിറ്റി ചെയർമാൻ ഷാനവാസ് ഹുസൈൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. 1 വർഷത്തേക്ക് മാത്രമാണ് നിലവിൽ ഹജ്ജ് തീർത്ഥാടകർക്കായി കെട്ടിടങ്ങൾ വാടകയ്ക്കെടുക്കുന്നത്. ഹജ്ജ് കമ്മിറ്റിയുടെയും തീർത്ഥാടകരുടെയും സൌകര്യം കണക്കിലെടുത്ത് ദീർഘകാലാടിസ്ഥാനത്തിൽ കെട്ടിടങ്ങൾ വാടകയ്ക്കെടുക്കാൻ സുപ്രീംകോടതി ഈ അടുത്ത് നിർദ്ദേശിച്ചിരുന്നു. ഇതിനായി സുപ്രീംകോടതി നിയോഗിച്ച ലോങ് ടൈം അക്കോമഡേഷൻ കമ്മിറ്റി അംഗങ്ങൾ മക്കയിലെത്തി. കൂടുതൽ തീർത്ഥാടകരെ ഉൾക്കൊള്ളുന്ന കെട്ടിടങ്ങൾ ചുരുങ്ങിയത് 5 വർഷത്തേക്ക് കണ്ടെത്താനാണ് ശ്രമമെന്നും ഇതിനുള്ള നടപടിക്രമങ്ങൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്നതായും കമ്മിറ്റി ചെയർമാൻ സെയ്ദ് ഷാനവാസ് ഹുസൈൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. എന്നാൽ വാടക ഓരോ വർഷവും പുതുക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി വഴി എത്തുന്ന 1 ലക്ഷം തീർത്ഥാടകർക്കാണ് താമസ സൌകര്യം ഒരുക്കുന്നത്. ഇന്ത്യയുടെ ഹജ്ജ് കോട്ട വർദ്ധിപ്പിക്കണമെന്ന് സൌദി ഹജ്ജ് സഹമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ സംഘം ആവശ്യപ്പെട്ടെങ്കിലും നിലവിൽ അത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന മറുപടി ലഭിച്ചു. ഹജ്ജ് മിനിസ്റ്റർ സെ ജബ് മേ മിലാ താ തോ ഉൻസെ കഹാ താ കി അഗർ കഹീ പർ കോയി ഓർ മുൽക് സേ കമി ഹോ തോ വോ കോട്ട ഹമേ ദേ ദേ കുച്ച് ഇൻക്രീസ് കരേ ലേക്കിൻ വോ ഇൻക്രീസ് കർനേ കേ മൂഡ് മേ നഹീ. കരിപ്പൂർ വിമാനത്താവളം ഹജ്ജ് വേളയിൽ ഭാഗികമായി അടച്ചിരുന്നത് തീർത്ഥാടകർക്ക് പ്രയാസമുണ്ടാക്കുമെന്നും അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ജലീൽ കണമകലം, ഏഷ്യാനെറ്റ് ന്യൂസ്, ജിദ്ദ.